ഹായ് ഫ്രണ്ട്സ്, ഞാൻ കബീർ മാട്ടൂർ. കബീർ വ്ളോഗ്സിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം. അതിനുശേഷം എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാം. എന്നിട്ട് ഈ വീഡിയോ കാണാം. ഓക്കെ. സുഹൃത്തുക്കളെ, നമ്മുടെ നാടിലെ വയലുകളിൽ എല്ലാ മഴക്കാലത്തും പ്രത്യക്ഷപ്പെടുന്ന ഒരു ജീവിയുണ്ട്. ഏതാണെന്നറിയോ? പാക്കോ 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 എന്ന ശബ്ദം ഉണ്ടാക്കിയിട്ട് പ്രത്യക്ഷപ്പെടുന്ന ജീവിയാണ് തവള. മഞ്ഞ കളറ്, പച്ച കളർ, അങ്ങനെ വ്യത്യസ്ത നിറങ്ങളിലാണ് തവളകൾ പ്രത്യക്ഷപ്പെടാറ്. നമ്മളതിനെ പാക്കോ തവള എന്ന് വിളിക്കുക. കാരണം പാക്കോ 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 എന്നുള്ള ശബ്ദം ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമ്മളതിനെ പാക്കോ തവള എന്നാന്ന് വിളിക്കുക. അതായത് എല്ലാ വർഷവും മഴക്കാലത്ത് നമ്മുടെ നാടുകളിലെ വയലുകളിൽ, അതായത് പാടങ്ങളിൽ, ചിലരത് കണ്ടം എന്നൊക്കെ പറയും. അപ്പം ഈ നെല്ലൊക്കെ നടന്ന സ്ഥലമില്ലേ, അവിടെയൊക്കെ ഇങ്ങനെ മഴക്കാലത്ത് പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പോൾ നമ്മളതിനെ പാക്കോ തവള എന്നാ വിളിക്കുക. അപ്പോൾ എല്ലാ വർഷവും മഴക്കാലത്ത് പാക്കോ തവള പ്രത്യക്ഷപ്പെടും. പക്ഷെ ഇത്തവണ നമ്മുടെ നാടുകളിൽ പാക്കോ തവളക്ക് വരാൻ സ്ഥലമില്ലാത്തത് കൊണ്ട്, അതായത് നമ്മുടെ നാടുകളിൽ പാടങ്ങൾ കുറവായതുകൊണ്ട്, വയലുകൾ കുറവായതുകൊണ്ട്, അതിന് പകരം കെട്ടിടങ്ങൾ വർദ്ധിച്ചതോടെ നമ്മുടെ നാടുകളിൽ പാക്കോ തവള വരുന്നത് ഇല്ലാണ്ടായി. അതായത് പാക്കോ തവളക്ക് വരാൻ സ്ഥലമില്ലാണ്ടായി. അതിന് പകരം ഇത്തവണത്തെ മഴയ്ക്ക് വന്നത് മറ്റൊരു സംഭവമാണ്. ഏതാണെന്ന് ബ്ലോഗർമാരാണ്. അതെ, ഇത്തവണ മഴയ്ക്ക് തവളകൾക്ക് പ്രത്യക്ഷപ്പെടാൻ പ്രത്യേകിച്ച് വയലും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട്, വയലും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട്, വയലിന് പകരം കെട്ടിടങ്ങൾ വർദ്ധിച്ചതോടെ ഇത്തവണ മഴയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത് തവളകളല്ല, മറിച്ച് ബ്ലോഗർമാരാണ്. അതെ, ഒരു ഭാഗത്ത് വെള്ളക്കെട്ട് വീഡിയോ എടുക്കുന്നു, മറുഭാഗത്ത് റോഡിലെ കുണ്ടും കൂടിയും വീഡിയോ എടുക്കുന്നു. അങ്ങനെ ജനങ്ങളുടെ പ്രയാസങ്ങളും കണ്ണുനീരും ക്യാമറയിലൂടെ ഒപ്പിയെടുത്ത് സോഷ്യൽ മീഡിയയുടെ പൊതുസമൂഹത്തിൽ എത്തിക്കുന്ന ഒരുപാട് ബ്ലോഗർമാരാണ് ഇത്തവണ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ ബ്ലോഗർമാർക്കും അവരുടേതായ ഉയർച്ചയുണ്ടാവട്ടെ. പിന്നെ എന്നെയും ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടമാർ ഷെയർ ചെയ്യാൻ മറക്കണ്ട. കബീർ മാട്ടൂർ, കബീർ വ്ളോഗ്സ്.